ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ എന്താ ചോദിച്ചാൽ നമ്മൾ പറയും അച്ഛനും അമ്മേനെയും കൊണ്ട് ലോകം ചുറ്റണം എന്നതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലത്തെ പല പ്രശ്നങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും മുമ്പിലുള്ള നമ്മുടെ പ്രാരാബ്ദങ്ങൾ കൊണ്ടും അതിനൊന്നും പറ്റാറില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ കുട്ടി ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുമായിരിക്കും അല്ലേ? അങ്ങനെ കേരളമൊക്കെ വിട്ട് നമ്മളൊന്ന് പുറത്തു പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുങ്ങുന്നതും അതിൻ്റെ കുറച്ച് കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സത്യം പറഞ്ഞാൽ ശ്രീക്കുട്ടനോ കുഞ്ഞിനോ വേണ്ടിയിട്ടായിരുന്നില്ല ഈ യാത്ര എന്ന് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും ഭാഗ്യനും അതോടൊപ്പം തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അച്ഛനും അമ്മേനെയും കൊണ്ട് പറക്കണമെന്നുള്ളത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ മുട്ടുമ്പോൾ പറമ്പന്വേഷിക്കുന്ന സ്വഭാവം ഇവിടെ കുറേ പേർക്കുള്ളത് കൊണ്ട് പറമ്പന്വേഷിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ചീത്ത പറയേ, എനിക്ക് ദേഷ്യം അടി കിട്ടാ. പിന്നെ ഞാൻ പറയാറില്ലേ, നിങ്ങൾ വീട് ഫുള്ളാ, നാട് ഫുള്ള് കേട്ടോ എന്റെ അലർത്ത. ഞാൻ പിന്നെ അലറി നിർത്തും, എനിക്ക് അടിക്കാൻ ഭയങ്കര മടിയാ. ഞാൻ വന്നപ്പോ അതെന്താ സംഭവിച്ചേ എന്നുള്ളത് വ്യക്തമാക്കി കൊടുത്തു. എത്രയൊക്കെ നമ്മള് ഒരുക്കി വെച്ചാലും പോകുന്നതിന്റെ കുറച്ച് സമയം മുന്നേ ഈ ഒരു ധൃതി നമുക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ. അത് കാരണം കൊണ്ട് 2 ദിവസം മുന്നേ തന്നെ കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എന്താണ് ഇല്ലാത്തത്, എന്താണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഒന്ന് അവലോകനം ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് അത് പറ്റാറില്ല കേട്ടോ. ഭാഗ്യന് എല്ലാ ഷർട്ട് ഇട്ടിട്ട് കായ വെട്ടുന്നതുകൊണ്ട് ഞാൻ നോക്കിയപ്പോ ഭാഗ്യന്റെ എല്ലാ ഷർട്ടിലും കായക്കറിയായിരുന്നു. അപ്പോൾ ഈ ഷർട്ടിനെ നിങ്ങൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും, ഇതിൽ പല ഷർട്ടുകളും നിങ്ങൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യന്റെ ഷർട്ടുകൾ നമ്മൾ എല്ലാതും എടുക്കുന്നത് സെലക്ട് മോഡലിലത്തെ ഈ മാക്സിൽ നിന്നാണ് കേട്ടോ. ശ്രീക്കൂട്ടന്റെ ഷർട്ടും അതേപോലെ തന്നെ ബർമുടകൾ എടുക്കുന്നത് നമ്മൾ ഇവിടെ തന്നെയാണ്. ഞാനാണ് ഭാഗ്യന്റെ എന്താ പറയാ ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നത്. ഞാൻ എടുത്തു കൊടുത്താലേ ശരിയാവൂ കേട്ടാ. ആൾക്ക് അങ്ങനെ തന്നെ എടുത്തിട്ടുള്ള പരിചയമൊന്നുമില്ല. ഞാൻ ആളെ ഡിപ്പെൻഡന്റ് ആക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മൾ ഇൻഡിപെൻഡന്റ് ആണെന്ന് പറയുമ്പോൾ നമ്മളെ ഭർത്താക്കന്മാരെ ഡിപ്പെൻഡന്റ് ആക്കാന്നാണ് അതിന്റെ ഉദ്ദേശം എന്നില്ല കേട്ടോ. അതിട്ട് നോക്കിട്ട് പോയോ? നന്നായിട്ടത് ഒരു വെറൈറ്റി കളറാ. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. പല വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ കൂടിയവരാണ് നിങ്ങൾ. ഇത് ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് നമുക്ക് എല്ലായിടത്തും ഒക്കെ തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യന് അച്ഛനും അമ്മയും ഇല്ലാണ്ട് വളർന്ന കാരണം കൊണ്ട് തന്നെ ഭാഗ്യൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഞാനാണ്. ഞാനും ആളുടെ കൂടെ കൂടിയപ്പന് ഇതുപോലെ തന്നെ ഒരു കൊച്ചുകുട്ടീനെ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ട് വന്നിട്ട് അതങ്ങനെയാണ് ചെരുപ്പ് മേടിക്കുകയായാലും ഇവൻ അണ്ടർവെയർ മേടിക്കുകയായാലും നമ്മൾ തന്നെ അതിൽ കൈ കടത്തണം. അപ്പോൾ നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഭാഗ്യൻ്റെ ചെരുപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീക്കുട്ടനുള്ള ഒരു ചെരുപ്പൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ 50% ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബില്ലിംഗ് സെക്ഷനിൽ നല്ല വിലയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്, വില കുറവിനുള്ളതുണ്ട്. നമ്മൾ കുറച്ച് ഡിസ്കൗണ്ടിലുള്ളതും പിന്നെ സാധാരണ വിലയ്ക്കുള്ളതൊക്കെ എടുത്ത് പോരുകയാണ് ചെയ്തത്. എവിടേക്ക് പോവുകയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കല്യാണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഷർട്ടും അതുപോലെ തന്നെ കൂടുതലും മുണ്ടാണ് ഭാഗ്യം ഉടുക്കുക. ഇപ്പം നമുക്ക് മുണ്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കല്ല നമ്മൾ പോണത്. അത് കാരണം 2-3 പാൻറ്റും ഞാൻ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നോ നാളെയോ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് മുന്നേ കൂട്ടി ഒരുക്കി വെക്കണം. നമ്മൾ യാത്ര പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രെൻഡ്സിൽ പോയപ്പോൾ അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിലയുള്ള ചെരുപ്പുകൾക്ക് പകുതി വില എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ദാ ഭാഗ്യൻ സ്വന്തം മകനെ കൈപിടിച്ച് അവൻ്റെ സംരക്ഷണം മാത്രം മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വന്നപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, തലേദിവസം തന്നെ കുളിച്ച് മുടിയൊക്കെ ഉണക്കി വെക്കുന്നതായിരിക്കും ഒരു യാത്ര പോകുന്നതിന് നല്ലത്. പുലർച്ചെ നമ്മൾ പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നാളെ പുലർച്ചെ നമുക്ക് പോകേണ്ട കാരണം കൊണ്ട് തന്നെ തലയൊക്കെ ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ പോൺസിൻ്റെ ബോഡി ലോഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ഞാനൊരു OCD ആണ് ഈ ഒരു സംഭവത്തോട്. അപ്പോൾ അതൊക്കെ പുരട്ടി ഒന്ന് തലേദിവസം തന്നെ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് നമ്മൾ പ്രിപ്പയർ ആയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറച്ച് നേരം ACയിലൊക്കെ ഇരിക്കാനുള്ളതുകൊണ്ട് എനിക്ക് AC ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഞാൻ റൂമിൽ കയറുന്നേക്കാളും മുമ്പ് AC ഇട്ട് റൂം തണുപ്പിച്ചിട്ട് AC ഓഫ് ആക്കിയിട്ടാണ് പിന്നെ കിടന്നുറങ്ങുന്നത് കേട്ടോ. കുറേ നാളുകൾക്ക് മുന്നേ നമ്മൾ എന്താ പറയുക, ആശിച്ച് മോഹിച്ച് എന്തെങ്കിലും ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എടുത്തു വെച്ചൊരു ബാഗാണ് കേട്ടോ. ഞാനപ്പോൾ അത്
നമ്മൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ തട്ടിൻ്റെ മുകളിലൊക്കെ നമ്മുടെ റാക്കിലൊക്കെ ഇരിക്കുകയായിരുന്നു, അത് പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ തട്ടി കുടഞ്ഞ് എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ഡ്രസ്സുകളൊക്കെ മേടിച്ചതൊക്കെ സെറ്റാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ, സത്യം പറയാലോ, ഒരു പ്രഹസനമൊന്നുമല്ല. നമ്മൾ വളർന്നു വരുമ്പോൾ തന്നെ നമുക്കുണ്ടാവും നമ്മുടെ അച്ഛനും അമ്മേനെയൊക്കെ ഇന്ന കാര്യങ്ങൾ ചെയ്യിക്കണം. ഞാനൊക്കെ നഴ്സിംഗ് പഠിക്കാൻ പോയി അന്ന് തൊട്ടേ ഞാൻ വിചാരിക്കുന്നതാണ് നേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലും അമേരിക്കയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അച്ഛനും അമ്മേനെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള ആ ത്വര ഉണ്ടാവുക എന്നുള്ള കാര്യം ഈ യാത്രയോട് കൂടി എനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ശ്രീക്കുട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് മടക്കി വെച്ചു കേട്ടോ. അതായത് നമ്മൾ ഈ ഷർട്ടിൻ്റെ ഉള്ളിൽ ഈ നമ്മൾ ആ നേരത്തെ ഇടാൻ പോകുന്ന ഷർട്ടും അതോടൊപ്പം ഉള്ള ട്രൗസറും പിന്നെ അണ്ടർവെയർസും ഇന്നർ ബനിയനും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ബാഗിൽ കുറച്ച് സ്ഥലം കിട്ടുകയും ചെയ്യും. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് നമുക്ക് നല്ല തിരക്കിലായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഇതൊരു ടൂറായിട്ട് ഉള്ളത് നമ്മൾ 8 ആളാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ 7 ആൾക്കാണ് ഇതൊരു ടൂറായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഹാപ്പി ജേണി ആയിട്ടുള്ളൂ. എനിക്കിത് തീർച്ചയായിട്ടും ഒരു നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോകുന്നതായ കാരണം കൊണ്ട് എനിക്കിതൊരു ബിസിനസ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭാഗ്യം നമുക്ക് കൊത്തു പൊറോട്ടയും ചിക്കനും ഒക്കെ മേടിച്ചു കൊണ്ട് വന്നു. ഒരുപാട് പണി ചെയ്യുന്ന ഭാര്യനെ കാണുമ്പോൾ ഇനി കുക്കിങ്ങും കൂടി അവൾ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി തരുന്ന നല്ല ഭർത്താവായ നല്ല എന്താ പറയുക നമ്മുടെ സുന്ദർ കുട്ടപ്പനാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് അടുത്ത പണിക്ക് അമ്മക്ക് എവിടുന്ന അമ്മക്ക് വേണ്ടി മേടിക്കാൻ സമയം. നിങ്ങളുടെ കാര്യം നോക്കി കഴിഞ്ഞിട്ട് വേണ്ട അമ്മയുടെ കാര്യം നോക്കാൻ. രണ്ടു മാസത്തിനാണോ 10 രൂപ? ശ്രീകുട്ടൻ്റെ ആ ചോദ്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മ അമ്മയ്ക്ക് വേണ്ടി ഒന്നും എടുത്തില്ല എന്നുള്ള കാര്യം അവൻ അപ്പോഴും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവനും ഇതുപോലെ തന്നെ വളർന്നു വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുത്രനാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ മാത്രമല്ല വളർന്നു വരുന്ന എല്ലാവരും നമുക്ക് വേണ്ടി നമ്മുടെ ഫാദറും മദറും അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് എത്രമാത്രം ബുദ്ധിമുട്ടുന്നു. ബുദ്ധിമുട്ടാത്തവരുണ്ടാവും കേട്ടോ, പക്ഷെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അത് അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന നമ്മുടെ ഗദ്ഗദാണത്. അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബാഗൊക്കെ ഒതുക്കി വയ്ക്കുകയാണ്. അയൺ ചെയ്യാനുള്ളതൊക്കെ അയൺ ചെയ്തിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ. അവിടെ പോയിട്ട് അയൺ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. അയൺ ബോക്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കുമല്ല നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലിടാനുള്ള ഡ്രസ്സുകൾ അതുപോലെ അണ്ടർവെയറുകൾ ഇതുപോലെ ഒരു പൗച്ചിലാക്കിയിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൗച്ച് മാത്രം തപ്പിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ അറിയാം. എങ്കിലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങളെ ഷെയർ ചെയ്തത് മാത്രം. എനിക്കിത് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് തെറ്റുകളും ചിലപ്പോൾ ഒരുപാട് ടിപ്പുകളും നിങ്ങൾക്ക് കിട്ടാം. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളുടെ കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എനിക്ക് മാത്രമല്ല നമ്മുടെ ഇതുപോലെ യാത്രകൾ ചെയ്യുന്ന അനിയത്തിമാർക്കും അനിയന്മാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാവും കേട്ടോ. നിങ്ങൾക്കറിയാലോ ഞാൻ AC ഉപയോഗിക്കാൻ ഭയങ്കര മടിച്ചിയാണെന്നുള്ള കാര്യം. എനിക്ക് തണുപ്പ് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഓവർ തണുപ്പായാൽ ഞാൻ ആകെ എക്സോസ്റ്റ് ആവും. അത് കാരണം കൊണ്ട് നമ്മൾ സ്വെറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലിടാനുള്ള ഡ്രസ്സുകളൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എപ്പോഴും ലോക്ക് ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇതുപോലത്തെ ഒരു പോളിത്തീൻ കവർ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമുക്കത് ഏതെങ്കിലും കവറുകൾ എപ്പോഴും നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്നത് നല്ലതാണ്. പിന്നെ മെഡിസിൻ ബോക്സും നമ്മുടെ ടൂത്ത് പേസ്റ്റ് അതുപോലെ നമ്മുടെ ടൂത്ത് ബ്രഷും അതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു എക്സ്ട്രാ എപ്പോഴും തോർത്തുമുണ്ടുകൾ പോലത്തെ അല്ലെങ്കിൽ ടൗലുകൾ പോലത്തെ എപ്പോഴും നമ്മൾ എക്സ്ട്രാ കീപ്പ് ചെയ്യണം. സാനിറ്ററി പാഡ് മസ്റ്റ് ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം കേട്ടോ. എല്ലാം നമുക്ക് പെട്ടെന്ന് അക്സസിബിൾ ആവുന്ന സ്ഥലത്ത് കൊണ്ട് വയ്ക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നിയ കാരണം കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഓപ്പണറിൽ കൊണ്ട് വെച്ചത്. ഓപ്പണറിലല്ല, നമ്മുടെ മറ്റേ പെട്ടി തുറക്കുമ്പോഴുള്ള സംഭവമില്ലേടാ, അവിടെ കൊണ്ട് വെച്ചത്. ഇതാണ് എൻ്റെ ക്യാമറ ബാഗ് എന്ന് പറയുന്നത്. ലൈറ്റ് ഉണ്ടാവും, 2 ലെൻസ് ഉണ്ടാവും, പിന്നെ ഇത് മേക്കപ്പ് ബോക്സ്. ഒരുപാട് മേക്കപ്പ് ഒന്നും ചെയ്യാൻ ആഗ്രഹമില്ലാത്ത കാരണം ഇതൊക്കെ ഇങ്ങനെ വലിഞ്ഞിറങ്ങുന്ന കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടാണ്. ഭാവിയിൽ ചിലപ്പോൾ നല്ലൊരു മേക്കപ്പുകാരി ആയിക്കൂടാന്നില്ല, അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്കൊരു ഫൗണ്ടേഷൻ, ഒരു കൺവിഷയും ഐടെക്സിൻ്റെ ഒരു പൊട്ടുണ്ടായി എൻ്റെ ഏകദേശം കാര്യങ്ങൾ നടക്കും. ലിപ്സ്റ്റിക്ക് എന്താ പറയുക മുഖ്യം ബിഗിലേന്ന്. പിന്നെ നമ്മുടെ ട്രൈപോഡ് ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ സെറ്റ് ചെയ്ത് എഴുതി വെക്കുകയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമുക്ക് ലോക്കൊക്കെ ഉള്ളൊരു ബാഗായിരുന്നു. അപ്പം നമ്മൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുമ്പോഴും ട്രെയിൻ യാത്രയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എപ്പോഴും വേണം. അല്ലെങ്കിൽ ചെറിയൊരു ചെയിൻ പിടിക്കുന്നത് നല്ലതായിരിക്കും ലോക്കൊക്കെ ഉള്ളത്. പണ്ടുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പോഴൊന്നും അത്രയ്ക്ക് വലിയ കള്ളന്മാരൊന്നും നമ്മുടെ ഇടയിൽ ദാരിദ്ര്യം പിടിച്ച കള്ളന്മാരൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഡോക്യുമെന്റ്സ് നിർബന്ധമായും വെക്കണം. അപ്പം അതൊന്നും മറക്കാതെ പെട്ടിയുടെ മുകളിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീട്ടിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാവില്ല. വീട്ടിലേക്ക് തിരിച്ചു കയറുമ്പോൾ നമ്മളാണ് ഈ പരിപാടികൾ ഒക്കെ വീണ്ടും കോർഡിനേറ്റ് ചെയ്യേണ്ട ആൾക്കാർ. അതുകൊണ്ട് നമുക്ക് ഇറങ്ങി പോകുമ്പോൾ വീട് വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല നമ്മളെ നമ്പി ജീവിക്കുന്ന ഒരുപാട് ജീവികളും അതുപോലെ തന്നെ ഒരുപാട് സസ്യങ്ങളും ഈ വീടിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ആയിട്ടുള്ളത് കൊണ്ട് അവർക്കൊക്കെ വെള്ളവും വളവും എത്തിച്ചു കൊടുക്കണമായിരുന്നു. നമ്മളൊരു ഏകദേശം ഒരു ഒരാഴ്ച നമ്മളിങ്ങനെ ഒരാഴ്ച എന്ന് വെച്ചാൽ 4 ദിവസം യാത്ര അടക്കം നമ്മൾ കുറച്ച് ദിവസം മാറിയിക്കേണ്ടതായിട്ട് വരുന്നതുകൊണ്ട് എല്ലാ ചെടികൾക്കും വെള്ളമൊഴിക്കേണ്ടതുണ്ടായിരുന്നു. പുറത്തെ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനി നമുക്ക് ബാക്കി അകത്തെ പരിപാടികൾ നോക്കാം. അകത്ത് കുറച്ചധികം പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കാണ്. കുറച്ച് ഫുഡ് ഫ്രിഡ്ജിലുള്ള ഫുഡുകളൊക്കെ കാലിയാക്കണമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലുള്ള ഫുഡുകളൊക്കെ നമുക്ക് കാലിയാക്കണമായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഇളമ്മയ്ക്ക് കൊടുത്തിട്ട്, അതായത് പഴം, പിന്നെ ഞാൻ പൊട്ടിച്ചു കുറച്ച് പച്ചക്കറികൾ, കിഴങ്ങ്, സവോള, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ദൽസിച്ചിരിക്കും. ഇളമ്മയ്ക്കൊക്കെ കൊടുത്തു. 3-4 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇവിടെ ഇരുന്ന് വെറുതെ മുളച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലുള്ള നമ്മുടെ കുട്ടി കൂട്ടുകാരന്മാർക്കൊക്കെ വെള്ളം ഒഴിച്ച് നമ്മളിനി നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. വരുമ്പോൾ കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസം വീടിൻ്റെ ഉള്ളിൽ നിന്ന് മാറിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും യാത്ര പോകുന്നവരായിരിക്കില്ല. അത് കാരണമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഭയങ്കര മണമായിരിക്കും വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. ഒരു ചെറിയ സാധനം ഇരുന്നാൽ മതി നമ്മുടെ വീട് മൊത്തം പിന്നെ ഒരു 5-6 ദിവസത്തേക്ക് മണക്കും, പൊട്ടം മണം വരും. അപ്പോൾ പിന്നെ നമുക്ക് ഈ തുണികൾ കുറച്ചധികം തന്നെ മടക്കാനുണ്ടായിരുന്നു. അതൊക്കെ മുകളിൽ നല്ല മഴയായ കാരണം കൊണ്ട് 3-4 ദിവസത്തെ തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വീട്ടിലത്തെ എല്ലാ പരിപാടികളും കഴിച്ച് വെച്ചിട്ട് പോകുമ്പോൾ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെത്ര നമ്മളെ സഹായിക്കാൻ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തല്ലാണ് എനിക്ക് സമാധാനമാവുള്ളൂ. അവർ ചെയ്താൽ വൃത്തിയാവില്ല എന്നുള്ളൊരു മിഥ്യയായ ധാരണ എനിക്കുണ്ട്. പിന്നെ നിവൃത്തിയില്ലാത്ത സമയങ്ങളിൽ ഭാഗ്യനെ കൊണ്ടൊക്കെ ഹെൽപ്പ് ചോദിക്കുന്നു മാത്രം. പിന്നെ നമുക്കിവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഹെൽപ്പ് ചോദിക്കാനായിട്ട് എനിക്ക് ഭാഗ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രീക്കൂട്ടനും അവർ രണ്ടാളും അത്യാവശ്യം ഹെൽപ്പ് ചെയ്യുന്ന കാരണം കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്ന് അവർ കിടന്നു കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് ഇട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സിറൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എത്ര വൈകിയാലും വീട് വൃത്തിയാക്കി ഇടണം, ചെടി നനയ്ക്കണം എന്നൊക്കെ ഉള്ളത് കാരണം കൊണ്ട്, പിന്നെ നാളത്തേക്ക് കുറച്ച് കുട്ടി പരിപാടികളൊക്കെ ഉള്ള കാരണം കൊണ്ടും കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ഇടയിൽ 1-2 വീഡിയോകളൊക്കെ, അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ള കാരണം കൊണ്ടും, നെഗുള്ള അതിന് യൂട്ടക്സ് ഇടണം എന്നുള്ള കാരണം കൊണ്ടും അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അന്നത്തെ ദിവസം കിടന്നുറങ്ങിയത്. അപ്പോൾ ഗുഡ് നൈറ്റ്. കാലത്ത് ഒരു 5 അരയപ്പെണ്ണിട്ടുട്ടാകും. 5 അരയപ്പെണ്ണിട്ടപ്പോൾ നമുക്ക് വലിയ പരിപാടികളൊന്നും ഇല്ല. കുറച്ച് ചപ്പാത്തി വെക്കണം, പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ബീഫ് കറി വെക്കണടാ. പോണ വഴിക്ക് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ലൊരു ദിവസത്തിൻ്റെ, ഒരു സ്വപ്ന ദിവസത്തിൻ്റെ തുടക്കമായിരുന്നു ഇന്ന്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു അച്ഛനമ്മേനെയും കൊണ്ട് പറക്കണം എന്നുള്ളത്. വേറെ ആർക്കും സത്യം പറഞ്ഞാൽ ഞാനിതിന് മുൻകൈ എടുത്തില്ലെങ്കിൽ, ഞാനിങ്ങനെ എന്താ പറയുക, സ്വയം പുകഴ്ത്തല്ല, നമ്മുടെ വീട്ടിൽ ഞാനൊരു കാര്യത്തിന് മുൻകൈ എടുത്തില്ലെങ്കിൽ ബാക്കി എല്ലാവരും സാമട്ടിലുള്ളവരാണ്. അത് ഞാൻ കുത്തി പൊന്തിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും വരുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഞങ്ങൾ 8 പേരുണ്ട് എന്നുള്ളതാണ് ഭയങ്കര പ്രത്യേകത. ഞങ്ങൾ 8 പേരും കൂടി യാത്ര പോയിട്ടുള്ളത് മുന്നേ ഒന്നില്ലെങ്കിൽ വടകര വരെ പോവും, അല്ലെങ്കിൽ പിന്നെ പൂനെയിലേക്കാണ് പോയിട്ടുള്ളത്. അത് 10 വർഷം മുമ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു യാത്ര ഭയങ്കര സന്തോഷമുള്ള യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ തുടർന്ന് നമ്മുടെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ മോട്ടർ നിറച്ച് ഇടാൻ മറക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സദേട്ടനും രഘുവേട്ടനും രമേശേട്ടനും ഒക്കെ പണിയുണ്ടായിരുന്നു. വളം ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ വളം കലക്കാനൊക്കെ വെള്ളം വേണം. കുട്ടി കുട്ടി കാര്യങ്ങൾ നമ്മൾ മിസ്സാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. വെള്ളം ഇല്ലെങ്കിൽ അവർ വെള്ളം ഇവിടെ നിന്ന് എടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ചെയ്ത് വെച്ചിട്ട് വേണം വലിയൊരു യാത്രയ്ക്ക് ഇറങ്ങാൻ എന്നുള്ളതായിരുന്നു ഈ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ആ കാലത്ത് എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ഉഷാറാവട്ടെ. ചായ അല്ല, കാപ്പിയാണ് കുടിക്കുക. അപ്പോൾ കാപ്പി കുടിച്ച് പല്ലൊക്കെ തേച്ച് ഇനി നമുക്ക് ലക്കീനെയും മണീനെയും സെറ്റാക്കണം. എളയമ്മോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഡൽസി ആൻറ്റി ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ നമുക്ക് നല്ല ഹെൽപ്പക്കാരുള്ള കാരണം കൊണ്ട് നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയായ കാരണം കൊണ്ട് കാലത്തുള്ള നമ്മുടെ ആ വെട്ടുണ്ടല്ലോ, എന്താ പറയുക, റബ്ബർ വെട്ട്, അതില്ല കേട്ടോ. അത് കാരണം കൊണ്ട് കാട്ടിലൊന്നും പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറയുക, ബി ഡി എഫ് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന് കുട്ടി കുട്ടി കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് ചപ്പാത്തിയും പിന്നെ നമ്മുടെ ബീഫ് കറിയും ഉണ്ടാക്കാൻ ചോദിച്ചിട്ടാണ്. അപ്പോൾ കാലത്തന്നെ ഏറ്റവും ഒരു ഗ്ലാസ് ചായയോ ഒരു ഗ്ലാസ് പാലോ ഒക്കെ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വഴിയിൽ വെച്ച് ഇതിനെ ശാപ്പിട്ടിട്ടുണ്ടെങ്കിൽ വിശക്കില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായ കാരണമാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ കാലത്തന്നെ നോൺ വെജ് കഴിക്കുകയാണോ ശ്രീ എന്നൊക്കെ ചോദിക്കരുത്. നമുക്കിത് ശീലമാണ്. നമ്മൾ ചില കാര്യങ്ങൾ അതിൻ്റെതായ രീതിക്ക് ശീലിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ലടൂ. നമ്മൾ എന്താ പറയുക, ചേരേനെ തിന്നണ
വീട്ടില് വന്നിട്ടുണ്ടെങ്കിൽ ചേരാനാ നടുക്കഷ്ണത്തിന ആൾക്കാരാണ് നമ്മള്. അപ്പൊ അതൊന്ന് തയ്യാറാക്കാന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മള് ജസ്റ്റ് അതിനൊന്ന് ചാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ വീഡിയോ കാണാത്തവര് പോയി കണ്ടു നോക്കൂട്ടോ, അതിന് കുറെ നല്ല റെസ്പോൺസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ 10 പവൻ കുഞ്ഞിന് മേടിച്ചു കൊടുത്തോ ചോദിച്ചു. 10 പവൻ കുഞ്ഞിന് മേടിച്ചു കൊടുക്കണം എന്നായിരുന്നു ഭാഗ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഇപ്പൊ അനുവദിക്കാത്ത കാരണം കൊണ്ട് കല്യാണത്തിന് നീട്ടി വെച്ചിരിക്കുകയാണ് ആ കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് കല്യാണം ആകുമ്പോൾ കുഞ്ഞിന് 10 പവൻ മേടിച്ചു കൊടുക്കാം. സ്ത്രീധനായിട്ടല്ല, അവൾക്ക് ഒരു സമ്മാനമായിട്ട്, അവൾക്കൊരു മുതൽക്കൂട്ടായിട്ട്, നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിലത്തെ പോലെ ഏതെങ്കിലും ഒരു കാലത്ത് അവളുടേതായ ആവശ്യത്തിന് ഉപകരിക്കാൻ സ്വർണ്ണ ഒരു നല്ല അസറ്റാണ്. അപ്പൊ നമ്മള് ഇഞ്ചി പച്ചമുളക് വേപ്പിന്റെ ഇലയൊക്കെ നന്നായിട്ട് എന്താ പറയാ വഴണ്ടു വന്നപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് ചാറാക്കിയിട്ട് അരിത്തിരി വെള്ളം ഒഴിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ ഈ ബീഫ് തടച്ചു വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി. എങ്ങനെയുണ്ട് നമ്മുടെ കാലത്തെ വല്യൂരിൻ്റെ വൈബ്? കിടുവല്ലേ, കിടുവല്ലേ. അപ്പോൾ ഈ വൈബിൽ നിന്നാണ് നമ്മൾ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വൈബിലേക്ക് പോകുന്നത്. ഒരു സ്വപ്നം, ഒരു നെടുവീർപ്പോട് കൂടി ആ സ്വപ്നം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഭയങ്കര പ്രൗഡാണ് കേട്ടോ. ഇന്നൊരു അവസരം എനിക്ക് ഒരുക്കി തന്നത് എൻ്റെ യൂട്യൂബ് ഫാമിലിയാണ്, ബി ഹാപ്പി എന്നുള്ള ഫാമിലിയാണ്. നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കണില്ല, കാരണം നമ്മളൊരു ഫാമിലിയാണ്. അതാണല്ലോ വീഡിയോ ഞാൻ ഇത്രയും തിരക്കിൽ എടുത്തു വെച്ച് നിങ്ങളെ കാണിച്ചിരുന്നതും വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇതിലത്തെ ഓരോരുത്തരെയും കാണുമ്പോഴും നമ്മൾ വഴിയിൽ വെച്ച കണ്ട ഓരോരോ മുഖങ്ങൾ ഇപ്പോഴും മനസ്സിൽ വരികയാണ്. പേരെടുത്ത് പറയണില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു ആരെങ്കിലും വിട്ടുപോയ വിഷമയിലെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് മുഖങ്ങൾ പോകുന്ന വഴിക്ക് എയർപോർട്ടിലൊക്കെ വെച്ച് കണ്ടായിരുന്നു. അവരോടൊക്കെ ഒരുപാട് സന്തോഷം, വന്ന് സംസാരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സ്വന്തം ശ്രീയാണെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓടി വരാം, സംസാരിക്കാം. ഞാനെപ്പോഴും 2 തുറന്ന കൈകളോടെ നിങ്ങളെ വരവേൽക്കുന്നതായിരിക്കും. അപ്പോൾ പതുക്കെ പരമ്പരാ നേരം എടുത്തു വന്നപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയും നമ്മുടെ ബീഫ് കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത 2 ജന്മങ്ങളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, നമ്മുടെ ലക്കിയും മണിയും എന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള കാലത്തേക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 4 മണി 5 മണിയുള്ള നേരത്തേണ് അവർക്ക് ഫുഡ് കൊടുക്കുള്ളൂ. ഇടയ്ക്ക് വന്ന സദേട്ടൻ അഴിച്ചു വിട്ട് അവനെ അവരുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ലക്കിയുടെ നിറവേറ്റിക്കോളും. അവനിങ്ങനെ ഓടിപ്പോയി തിരിച്ച് കയറി ബുദ്ധിമുട്ടിച്ചില്ല എന്നാണ് സദേട്ടൻ പറഞ്ഞത്. ഇളയമ്മയും പറഞ്ഞു, അതുപോലെ തന്നെ ഡൽസാൻ്റെയും പറഞ്ഞു കേട്ടോ. 2 നേരം ഫുഡ് കൊടുക്കലൊക്കെ ആയിട്ട് അവരങ്ങനെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് പോയി. നല്ല ഭംഗിയുണ്ട് നമ്മുടെ മഞ്ഞു മൂടിയ മലയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പതിവ് പോലെ തന്നെ നമുക്ക് വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഒഴിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, കാരണം നമ്മൾ വരുമ്പോൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്നിട്ട് കൂടി നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്റ്റിങ്ങിനെ പോലെ ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് കുത്തി കയറുന്ന പോലെ ഫീൽ ചെയ്യും. 3-4 ദിവസം അടച്ചിട്ട വീടിൻ്റെ ഉള്ളിൽ, അപ്പോൾ പിന്നെ വേസ്റ്റ് ഇരുന്നാൽ അത് പറയണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ചേച്ചിമാരോ അതുപോലെ എൻ്റെ അനിയത്തിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റ് എടുത്ത് കളയാൻ മറക്കരുത് കേട്ടോ. അത് ഭയങ്കര പ്രശ്നമാവും. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ എവിടെയെങ്കിലും സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോൾ പിന്നെ വീട് മൊത്തത്തിൽ നമുക്ക് ഫ്യൂമിഗേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലെത്തും. അപ്പോൾ നേരം വെളുത്ത് ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകേണ്ട നേരമായിട്ടുണ്ടായിരുന്നു. 7 മണിയാകുമ്പോഴേക്കും നമുക്ക് മടങ്ങിയാലാണ് 10:30 നമുക്ക് പറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലത്തെ BDFഉം അതുപോലെ തന്നെ കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് പോവാം. ഇതാ നമ്മുടെ ഭാഗ്യനും ശ്രീകുട്ടനും നല്ല എക്സൈറ്റ്മെൻറ്റിൽ അടിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. വളരെ സ്പീഡിൽ തന്നെ അവർ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരെയും ഈ സന്തുലിതമായ അവസ്ഥയിൽ കൊണ്ടു നടക്കുന്നത് ഒരു പ്രപഞ്ചശക്തിയാണെന്ന് പറയുമല്ലോ. അപ്പം ഞാൻ ആ പ്രപഞ്ചശക്തിയിൽ ഒരുപാട് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാലാവസ്ഥയും അതുപോലെ തന്നെ മനസ്സും ഒക്കെ സ്റ്റേബിളായിട്ടിരിക്കാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. എത്രയൊക്കെ ഒരുക്കി വെച്ചാലും നമ്മുടെ പരിപാടികളും നമ്മുടെ ഒതുക്കലുകളും മറന്നു എന്നുള്ള ചിന്തകളും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ, നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഈ ചിന്തകളൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ലൈറ്റുകളൊന്നും കെടുത്താൻ മറക്കരുത്. ഫാനുകൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു കുട്ടി ലൈറ്റെങ്കിലും വീടിൻ്റെ ഉമ്മർത്ത് കത്തി കിടക്കണം എന്ന് ആഗ്രഹമുള്ള കാരണമുണ്ട്. അത് ചെയ്തില്ല. അപ്പോൾ നമുക്ക് വലിയ ലഗേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാമായി കെട്ടി പറക്കി അങ്ങനെ ആ സ്വപ്ന യാത്രയ്ക്ക് വേണ്ടി നമ്മൾ റെഡി ആവാണ്. ഞാൻ ജീൻസ് ഇട്ടിട്ട് നിങ്ങൾ അധികാരം കണ്ടിട്ടുണ്ടാവില്ല. ഒരു കാലത്ത് ജീൻസ് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ജീൻസ് ഉപയോഗിക്കാണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് ടോപ്പും ഒരു ജീൻസും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം തിരിച്ചൊരു പോക്കിലേക്ക്, എന്താ പറയുക, തിരിച്ചൊരു പോക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് ഫീൽ ചെയ്തു. ചെടികളും തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വണ്ണമ്പട്ടെത്തി ഇത് മനസ്സിലാവുമല്ലോ. അമ്മ അതേ സുന്ദരിയായിട്ടുണ്ട്, അച്ഛൻ അധികനേക്കാൾ സുന്ദരനായിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അച്ഛൻ്റെ ഒരു കൂട്ടുകാരനാണ് നമ്മളെ എയർപോർട്ടിൽ കൊണ്ടെത്തിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ വണ്ണമ്പട്ട ഇട്ടു. വണ്ണമ്പട്ടയ്ക്ക് നമുക്ക് തിരിച്ചു വന്നാൽ മതിയല്ലോ. അപ്പോൾ അമ്മ, അച്ഛൻ, ശ്രീകുട്ടൻ എല്ലാവരും നമ്മളിവിടെ നിന്ന് ആമ്പല്ലൂർ വരെ, ആമ്പല്ലൂരിൽ നിന്നാണ് കുഞ്ഞനും ഏട്ടായും ചേച്ചിയും കയറിയത്. അതാണ് പറഞ്ഞത്, എല്ലാവരും കൂടെയുള്ള ഒരു
സ്വപ്ന യാത്രയായിരുന്നു എന്ന്. സത്യം പറഞ്ഞൊരു ബിസിനസ് ട്രിപ്പ് ആയിരുന്നു എനിക്കെന്നുണ്ടെങ്കിലും അവർക്ക് അതൊരു ഒരു എന്താ പറയുക, ഒരു സ്വപ്നം പോലെയുള്ള യാത്രയായിരുന്നു. അടുത്ത വ്ളോഗിൽ ആ സ്വപ്നം നിങ്ങളെ ഞാൻ നേരിട്ട് കാണിക്കാം. അപ്പോൾ ഈ യാത്ര എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ഈ കുട്ടി കുട്ടി കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ചപ്പാത്തിയൊക്കെ അത് അച്ഛനും ഏട്ടായും കുഞ്ഞനും എല്ലാവരും കഴിച്ചു. ശ്രീകുട്ടൻ കുറച്ച് നേരം ഇറങ്ങി. അപ്പോൾ കഴിഞ്ഞ കുറച്ചൊരു 10-20 കൊല്ലം മുൻപ് കണ്ടിട്ടുള്ളതാണ് ഞാൻ ഈ ഒരു കാഴ്ചാട്ടം. അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്ന് പറയുന്നത് ഞാനൊഴിച്ച് ഞാനും കുഞ്ഞിനൊഴിച്ച് ബാക്കി ആരും ഈ കാഴ്ച ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. അപ്പം അമ്മയ്ക്കായാലും അച്ഛനായാലും ഏട്ടായിക്കായാലും ചേച്ചിക്കായാലും ഇവൻ രാജുവേട്ടനായാലും നമ്മുടെ ഭാഗ്യനായാലും ഇവിടുത്തെ ഈ ഒരു കാഴ്ച ജീവിതത്തിൽ അവരുടെ കണ്ണുകൾ ആദ്യമായിട്ട് ഒപ്പിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. ഭയങ്കര സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു. അപ്പം ഇതിലും വിട്ടൊന്നും നിങ്ങളോട് പറയാനില്ല. നെടുമ്പാശ്ശേരി കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ ചിറകുകൾ വെച്ച് പറക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ ഒരുപാട് മറ്റുള്ള ഒരു വ്ളോഗിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമായിരിക്കും. എന്നാലും നമുക്കിത് പുതിയ അനുഭവം അല്ലേടാ. ശ്രീയുടെ എന്താ പറയുക, ശ്രീയുടെ വായിൽ നിന്ന് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു പുതിയ അനുഭവമായിട്ടല്ലേ തോന്നണേ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മളവിടെ എത്തി ലഗേജുകളൊക്കെ ഇറക്കി അവിടുത്തെ കാഴ്ചകൾ, ആ വലിയൊരു എയർപോർട്ടിൻ്റെ ഒരു നമ്മളെന്താ ഗൾഫിലെത്തിയ ഒരു പ്രതീതിയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നമ്മളെല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അധികം ലഗേജ് ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ നമ്മളെപ്പോഴും സുരേഷ് ഗോപി സാറിൻ്റെയൊക്കെ സിനിമകളിലാണ് മിക്കതും ഇങ്ങനത്തെ എയർപോർട്ട്, രാഷ്ട്രീയ സിനിമകളിലാണ് ഇങ്ങനത്തെ എയർപോർട്ട് കാണാറുള്ളത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഗൾഫുമായി ബന്ധപ്പെട്ട സിനിമകളിലൊക്കെയാണ് കൊച്ചിൻ എയർപോർട്ട് കണ്ടിട്ടുള്ളൂ. ഞാനൊക്കെ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടൂർ പോയിട്ടുള്ളതാണ് അങ്ങോട്ടൊക്കെ. അല്ലാതെ ഞാൻ വിമാനമൊന്നും മോളിൽ കൂടെ പോണത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മൾ വിമാനത്തിൽ കയറാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതാണ് ഇങ്ങനെ ഒരു വ്ളോഗ്. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ പറക്കുന്ന വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ ബൈ. ശ്രീജ.